ഇതിന് 5 വർഷ വാറന്റിയാണ് കമ്പനി പറയുന്നത്. ഒരുപാട് സേവ് ചെയ്യും. ഇപ്പോൾ 10 ഫാൻ ഉണ്ടെങ്കിൽ 5 ഫാൻ യൂസ് ചെയ്യുന്നതിൻ്റെ കറണ്ടേ ആവുള്ളൂ. AC DC ആക്കിയിട്ടാണ് നമുക്ക് കറണ്ട് ലാഭിക്കുന്നത്. അപ്പൊ ഇതാണ് ഫാൻ. 20 കൊല്ലം കൊണ്ട് ഈ ഫീൽഡിൽ തന്നെയാണ്. PVC ടെക്നോളജിയിലേക്ക് മാറുന്നതിന്റെ ഉപയോഗം നമുക്കൊരു 60 തൊട്ട് 70% വരെ നമുക്ക് കറണ്ട് ലാഭിക്കാൻ പറ്റുന്നതാണ്. നമ്മളിന്ന് ചെറിയൊരു പരിപാടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കയ്യിലൊരു BLDC ഫാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടണ്ണനാണ് ആ ഫാൻ സെറ്റ് ചെയ്യണത്. അപ്പം ഇതാണ് ഫാൻ. അപ്പം കമ്പനിയുടെ പേര് വിഫ എന്നാണ്. അപ്പോൾ ഈ ഫാനിനെ പറ്റി പറയണത് സൗണ്ട് കാണൂല, നന്നായിട്ട് കറണ്ട് സേവ് ചെയ്യും. ഈ ഫാനിന് റിമോട്ട് കൺട്രോളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് സംഭവം, റിമോട്ട് കൺട്രോൾ അടിപൊളി. അപ്പോൾ ഇത് BLDC ടെക്നോളജിയാണ്. 35 വാട്ട് ഡബിൾ ബോൾ ബിയറിംഗ് സെറ്റ്. എൻ്റെ ഒരു സുഹൃത്താണ് എനിക്ക് ഈ ഫാൻ തന്നത്. ഈ ഫാനിൻ്റെ വില ഏകദേശം 3800-900 രൂപയാണ്. അപ്പോൾ ഈ ഫാനിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കറണ്ട് എക്സാക്ട്ലി പകുതി ആവുള്ളൂ. അതായത് ഈ ഫാനിൻ്റെത് 35 വാട്ട്സ് ആണ്. സാധാരണ ഫാനൊക്കെ ആകുമ്പോൾ 70-80 വാട്ട്സ് ആവും. കുട്ടാണ് നമ്മൾ ഫാൻ ഫിറ്റ് ചെയ്യാൻ പോവാണ്. ശരി. അപ്പോൾ എന്താണ് ഇത് BLDC ഫാനാണ്. ഓക്കെ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റുള്ള ഫാനുകളാണെങ്കിൽ 60 വാട്ട്സ് 70 വാട്ട്സ് ഒക്കെ വരും. അതിപ്പോ നമ്മൾ പണ്ട് പോലെ ഉപയോഗിക്കുന്ന 70 വാട്ട്സ് ഒക്കെ കറണ്ട് ആവും. അതിന്റെ നേർ പകുതിയേ ഇതിനാവുള്ളൂ. ഇത് ഈ കമ്പനിക്ക് തന്നെ 35 വാട്ട്സ് ആണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അത് സ്ലോവിലിടാമെങ്കിൽ 3 ആവൂല. ഇത് പിന്നെ റിമോട്ട് ഉണ്ട്. റിമോട്ട് TV കാണാൻ പറ്റും. റിമോട്ട് TVയുടെ ഫാൻ കറണ്ട് അഡ്ജസ്റ്റ് സ്ലീപ്പിംഗ് മോഡലൊക്കെ ഉണ്ട്. അപ്പോൾ ആ കറണ്ട് വളരെ കുറച്ചേ ആവുള്ളൂ. 35 ആവൂല അതിലൊക്കെ ഇടാമെങ്കിൽ. ഈ മഴയൊക്കെ പെയ്യുന്നെങ്കിൽ റിമോട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നമ്മളിപ്പം ഇപ്പോഴത്തെ ഈ റിമോട്ട് ഉണ്ടെങ്കിൽ നമ്മൾ എണീറ്റ് പോയി കാര്യമില്ല, കിടന്നുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഇൻവെർട്ടർ പോലെ DC ആക്കിയിട്ടാണ് നമുക്ക് കറണ്ട് ലാഭിക്കുന്നത്. DC ആക്കും. പിന്നെ ഈ മോട്ടോർ ചൂടാവൂല. അപ്പോഴും മറ്റുള്ള ഫാനിന്റെ അപേക്ഷിച്ച് ചൂട് കാറ്റിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ഇതിന് 5 വർഷ വാറന്റിയാണ് കമ്പനി പറയുന്നത്. 5 വർഷം റീപ്ലേസ് വാറന്റി. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കറണ്ട് ഒരുപാട് സേവ് ചെയ്യും. ഇപ്പൊ 10 ഫാൻ ഉണ്ടെങ്കിൽ 5 ഫാൻ യൂസ് ചെയ്യുന്നതിന്റെ കറണ്ടേ ആവുള്ളൂ. ബില്ലിലൊക്കെ നല്ല വ്യത്യാസമാണ്. പിന്നെ ഇതിന് വെയിറ്റ് കുറവാണ്. അതൊക്കെയാണ് ഈ കറണ്ട് ചാർജ് കുറയാൻ കാരണം. പിന്നെ ഇതിന്റെ വില അധികം ഏകദേശം 3500 റേഞ്ചൊക്കെയാണ് വരുന്നത്. എന്തുകൊണ്ടും ഇത് കറണ്ട് ലാഭം വരുത്തുന്നുവെങ്കിൽ ഇത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിപ്പോ ഏകദേശം ഞാനിപ്പോ ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 1.5 വർഷം ആവും. 1.5 വർഷം ഒരുപാട് BLDC ഒരുപാട് ഫാൻ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇതുവരെ കംപ്ലൈന്റ് ഒന്നും പറഞ്ഞു കേട്ടിട്ടില്ല. എത്ര വർഷമായിട്ട് ഈ ഒരു ഫീൽഡുണ്ട്? ഞാൻ ഏകദേശം ഒരു 10-20 കൊല്ലം കൊണ്ട് ഈ ഫീൽഡിൽ തന്നെയാണ്. കുറച്ചാൾ ഗൾഫിലൊക്കെ ആയിരുന്നു. ഈ ഫീൽഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പം ഈ ഫാനിലും സാധാരണ പോലെ തന്നെ ലീഫൊക്കെ ഉണ്ട്, ചെറിയൊരു ആംഗിൾ ഉണ്ട്. നമ്മുടെ പ്ലെയിൻ്റെ പ്രൊപ്പലർ പോലത്തെ സംഭവമാണിത്. പക്ഷേ ഇത് എല്ലാ ഫാനിലും ഇങ്ങനെ തന്നെ. അപ്പം ഇതാണ് സംഭവം. പൗഡർ കോട്ടഡ് ആണിത്. അപ്പം ഈ ഫാനിന് റെഗുലേറ്റർ വേണ്ട. നമ്മൾ റെഗുലേറ്റർ ഇതിൽ നിന്ന് എടുത്ത് കളയാൻ പോകണം. അപ്പോൾ ഇതാണ് ഫാനിൻ്റെ റിമോട്ട്. പക്ഷേ ഈ റിമോട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ബാറ്ററി ഇടണം. ബാറ്ററി ഇതിനോടൊപ്പം വരും. പക്ഷേ ബാറ്ററി ഇടണം. ബാറ്ററി ഇട്ട് കഴിഞ്ഞാൽ റിമോട്ട് വർക്ക് ചെയ്യും. ഓക്കെ. ഇപ്പോൾ റിമോട്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇതാണ് റിമോട്ട്. അപ്പോൾ റിമോട്ട് വെച്ച് അപ്പം ഫാൻ ഓൺ ആകാൻ അപ്പം നെക്കി കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ സംഭവം. ഇപ്പോൾ 5-ലാണ് കിടക്കുന്നത്. അപ്പോൾ കാറ്റൽപ്പം കൂടുതലാണ്. ഓക്കെ. നല്ലതായിട്ട് കറങ്ങുന്നുണ്ട്. ഓക്കെ. ഇപ്പോൾ നല്ല കാറ്റാണ്, സൗണ്ടൊന്നുമില്ല. ഓക്കെ. ഇനി നമുക്ക് ഇതിലാണെങ്കിൽ കുറയ്ക്കാം. ഫാൻ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യാം. വീട്ടിൽ മൊത്തം 10 ഫാൻ ഉണ്ടെങ്കിലും ഇതിൻ്റെ ഈ വിഫയുടെ 3 ഫാൻ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫിറ്റ് ചെയ്തിട്ട് 1 മാസമായി. ഇതുവരെ നല്ല മറ്റേ ഫാനിനേക്കാളും സൗണ്ടില്ല, നല്ല സ്പീഡുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ റിമോട്ടിൽ തന്നെ ഇത് ചെയ്യാം. പിന്നെ റെഗുലേറ്ററിൻ്റെ ആവശ്യമില്ല. ഫാൻ നല്ലതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. താങ്ക് യു. ഇത് ഒരു പുതിയ ടെക്നോളജിയാണ്. BLDC ടെക്നോളജി, പുതിയ ടെക്നോളജി നമ്മൾ ഇന്ത്യയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. മുമ്പ് നമുക്ക് ഈ ഹാലജൻ ലൈറ്റിൽ നിന്ന് LED-ലേക്ക് ഒരു മാറ്റം സംഭവിച്ചതുപോലെ തീർച്ചയായും ഇതൊരു റെവല്യൂഷൻ തന്നെയാണ്. ഇപ്പം നിലവിലുള്ള ഇൻഡക്ഷൻ ഫാനുകളിൽ നിന്ന്
PVC ടെക്നോളജിയിലേക്ക് മാറുന്നതിന്റെ ഉപയോഗം നമുക്കൊരു 60 തൊട്ട് 70% വരെ നമുക്ക് കറണ്ട് ലാഭിക്കാൻ പറ്റുന്നതാണ്. ഈ ഫാൻ ഇപ്പൊ നമുക്ക് വാങ്ങിക്കണമെങ്കിൽ എന്താണ് ഓപ്ഷൻ അല്ലേ? ഇതിപ്പോ നമുക്ക് കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ഇപ്പൊ അവൈലബിൾ ആണ്. ഇപ്പൊ നമുക്ക് ഓരോ ജില്ലയിലായിട്ട് നമുക്ക് ഡിസ്ട്രിക്ട് ഡിസ്ട്രിബ്യൂട്ടറെ അപ്പോയിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിലവിൽ മലപ്പുറം, പിന്നെ കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലൊക്കെ നല്ല പ്രസൻസ് ഓൾറെഡി ഉണ്ട്. എല്ലാ ജില്ലകളിലും ഉടൻ തന്നെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ഉടൻ തന്നെ PVC ടെക്നോളജി ഫാൻ അവൈലബിൾ ആവുന്നതാണ്. അടിപൊളി സെറ്റ്. അപ്പൊ നമുക്ക് ഇത് കറണ്ട് നല്ല ലാഭിക്കും. തീർച്ചയായും ഉറപ്പാണ്. 5 വർഷം വാറണ്ടി. 5 വർഷം വാറണ്ടി, റീപ്ലേസ്മെന്റ് വാറണ്ടി. 5 വർഷത്തിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്ത് പുതിയ കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വിഫ സിൻസിറോ ഫാൻ. BLDC ടെക്നോളജിയാണ്. ഒപ്പം VVC എന്ന് പറഞ്ഞിട്ട് വാരിയബിൾ വോൾട്ടേജ് കൺട്രോൾ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സംഭവം കൂടെ ഉണ്ട്. കൊറിയൻ ഡിസൈനാണ്, മാനുഫാക്ചറിംഗ് എല്ലാം ഇന്ത്യയിലാണ്. അപ്പം ഫാൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള വീഡിയോസുമായിട്ട് നമുക്കിടയ്ക്ക് കാണാം. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ ഗൈസ്.